ഓക്കെ സോ ഗുഡ് മോർണിംഗ് ഡിയർ സ്റ്റുഡൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാഗ്നറ്റിസം എന്ന ചാപ്റ്ററിനകത്ത് കുറച്ച് ഡിലീറ്റഡ് പോർഷൻ ഉണ്ട് ആ പോർഷനിനകത്തുള്ള കുറച്ച് ക്വസ്റ്റ്യൻ കുറച്ച് ടോപ്പിക്സ് നമ്മൾ ഷോർട്ട് ആക്കി ഒന്ന് പറയുക കാരണം അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചിലപ്പോൾ വന്നാലോ എന്ന് ഓർത്തിട്ട് നമ്മൾ ആ ടോപ്പിക് ഒന്ന് പറയുവാണ് അപ്പം നമുക്ക് ആദ്യം പറയുന്ന ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ട്സ് ഡിഫറൻസ് ബിറ്റ്വീൻ എ സി കറണ്ട് ആൻഡ് ഡി സി കറണ്ട് എ സി ആൻഡ് ഡി സി ഇപ്പം നിങ്ങൾക്ക് അറിയാം വാട്ട് ഈസ് എ സി എന്ന് അറിയാം അല്ലേ എ സി എന്താ ഓൾട്ടർനേറ്റിംഗ് കറണ്ട് വാട്ട് ഇസ് ദ ഫുൾ ഫോം ഓഫ് എ സി ഓൾട്ടർനേറ്റിംഗ് കറണ്ട് ദ കറണ്ട് വിച്ച് വേരിയിങ് വിത്ത് ടൈം അതായത് ടൈമിനനുസരിച്ച് എന്താണ് അതിൻ്റെ വാല്യൂ അല്ലെ ഡയറക്ഷൻ എന്താണ് നമുക്ക് വേരി ചെയ്യേണ്ടിയിരിക്കും അതിൻ്റെ ഡയറക്ഷനും മാറിക്കൊണ്ടിരിക്കും വാല്യൂ മാറിക്കൊണ്ടിരിക്കും കണ്ടോ കറണ്ട് എന്താണ് കറണ്ടിൻ്റെ ഡയറക്ഷൻ എന്താ മാറിക്കൊണ്ടിരിക്കുന്ന കറണ്ടാണ് എ സി കറണ്ട് ഓൾട്ടർനേറ്റിംഗ് കറണ്ട് അപ്പോൾ നമുക്കത് വലിയ ഡീറ്റെയിൽ പഠിക്കാനല്ല ഷോർട്ടാക്കി മാത്രം ഒന്ന് മനസ്സിലാക്കി വെക്കുക കാരണം ഇതിന് ചിലപ്പോൾ എന്തെങ്കിലും നമ്മളിപ്പോൾ എന്താ ഒരു പാരഗ്രാഫ് വായിച്ചിട്ട് ക്വസ്റ്റ്യൻ ചെയ്യാനൊക്കെ ചോദിക്കാറല്ലോ അപ്പോൾ ആ സെക്ഷനിൽ നമുക്ക് എന്താണ് ഇത് നമുക്ക് നോർമലി അറിഞ്ഞിരിക്കേണ്ട കാര്യമോ എ സി ഡി സി എന്താണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമോ ഇനി ഡി സി എന്താന്ന് നോക്കി ഡയറക്റ്റ് കറണ്ടാണ് അർത്ഥം എന്നാ ഈ കറണ്ട് ടൈം അനുസരിച്ച് എന്ത് ചെയ്യത്തില്ല വേരി ചെയ്യത്തില്ല ഓക്കെ ഈ കറണ്ട് എന്താണ് ദാറ്റ് ഡു നോട്ട് വേരി വിത്ത് ടൈം ടൈം അനുസരിച്ച് വേരി ചെയ്യാത്ത കറണ്ട് എന്താണ് ദിസ് ഇസ് നോൺ ആസ് ഡി സി കറണ്ട് ഓക്കെ അപ്പോൾ എ സി കറണ്ടിൻ്റെ കുറച്ച് സോഴ്സ് നമുക്ക് പഠിക്കാം വളരെ സോഴ്സ് ഓഫ് എ സി കറണ്ട് എ സി കറണ്ടിൻ്റെ സോഴ്സ് നമുക്ക് എന്തൊക്കെ പറയാം എ സി ജനറേറ്റർ അപ്പം നമ്മൾ പഠിക്കാത്ത ടോപ്പിക്കാണ് എ സി ജനറേറ്റർ അത് ഷോർട്ടാക്കി നമുക്ക് പറയാം അപ്പോൾ എ സി ജനറേറ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ് ഈ പറഞ്ഞ എ സിയുടെ സോഴ്സ് അതുപോലെ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന കറണ്ട് അല്ലേ ഹൗസിൽ ഉപയോഗിക്കുന്ന എന്താണ് ഇലക്ട്രിഫിക്കേഷൻ അല്ലെങ്കിൽ നമ്മളെന്താ വീട്ടിൽ ഉപയോഗിക്കുന്ന കറണ്ടൊക്കെ നമുക്ക് എന്താണ് എ സിയാണ് ഓക്കെ അപ്പം അത് മറന്നു പോകില്ല നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് വീട്ടിൽ ഉപയോഗിക്കുന്ന കറണ്ട് എന്താണ് എ സി കറണ്ട് ആണ് അല്ലേ ഇനി നമുക്ക് സോഴ്സ് ഓഫ് ഡി സി എന്തൊക്കെയാണ് നോക്കാം വാട്ട് ഇസ് സോഴ്സ് ഓഫ് ഡി സി ഡി സി സോഴ്സ് എന്തൊക്കെയാണ് ആ ബാറ്ററി പറയാം അല്ലേ ബാറ്ററി അതുപോലെ തന്നെ സെല്ല് ഓക്കെ അതുപോലെ നമുക്ക് പറയാം ഡി സി ജനറേറ്റർ ഇതൊക്കെ നമുക്ക് അധികം പഠിക്കാനൊന്നുമില്ല ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക ഡിഫറൻസ് ബിറ്റ്വീൻ എ സി ആൻഡ് ഡി സി അപ്പോൾ എ സി എന്ന് പറയുന്നത് എന്താണ് ഓൾട്ടർനേറ്റിംഗ് കറണ്ട് ഓൾട്ടർനേറ്റിംഗ് എന്താണ് ദ കറണ്ട് വിച്ച് വേരി വിത്ത് ദ ടൈം ടൈം അനുസരിച്ച് വേരി ചെയ്യുന്ന കറണ്ടാണ് എ സി കറണ്ട് ആൻഡ് ടൈം ആൻഡ് ദ കറണ്ട് വിച്ച് ഡു നോട്ട് വേരി വിത്ത് ടൈം എന്താണ് ഇസ് നോൺ ആസ് ഡി സി കറണ്ട് സോ ദിസ് ഇസ് എ ഡിഫറൻസ് ബിറ്റ്വീൻ എ സി കറണ്ട് ആൻഡ് ഡി സി കറണ്ട് ഓക്കെ അപ്പൊ അതിന്റെ സോഴ്സ് ഓർത്തിരിക്കുക നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന കറണ്ട് എന്താണ് ഓർത്തിരിക്കുക എ സി ആണെന്ന് ഓർത്തിരിക്കുക ഓക്കെ ദെൻ ഡി സിയുടെ സോഴ്സ് എന്താ നമ്മുടെ ബാറ്ററി അതുപോലെ സെല്ല് അതൊക്കെ എന്താ ഡി സിയുടെ സോഴ്സ് ആണ് നിങ്ങൾ ഓർത്തിരിക്കുക ഓക്കെ അപ്പൊ അടുത്ത് നമ്മൾ ഇതിനകത്ത് പഠിച്ച ഒരു പുതിയ ടോപ്പിക്കാണ് ജനറേറ്റർ അപ്പൊ ജനറേറ്റർ എന്താണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് പറയാം ജനറേറ്റർ എന്താണെന്ന് നമുക്ക് നോക്കാം നോക്കി അപ്പൊ നമുക്ക് ഡീറ്റെയിലായിട്ട് പഠിക്കാനൊന്നുമില്ല നമ്മുടെ നേരത്തെ പഠിച്ച മോട്ടറിന്റെ അതേ ഓൾമോസ്റ്റ് സെയിം ഡയഗ്രാം തന്നെയാണ് ജനറേറ്ററുള്ളത് അപ്പൊ ജനറേറ്റർ നമുക്ക് നോക്കാം ജനറേറ്റർ അപ്പൊ ജനറേറ്റർ എന്താണെന്ന് നോക്കി ഇതാണ് ജനറേറ്ററിന്റെ ഡയഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ നമുക്കിവിടെ പഠിച്ച പോലെ തന്നെ ബ്രഷുണ്ട് ബ്രഷ് ബി വൺ ബി ടു അല്ലേ ഇവിടെ നമ്മൾ സെല്ലല്ല ഉപയോഗിക്കുന്നത് പകരം ഗാൽവനോമീറ്റർ ആണ് അപ്പം നമുക്ക് അവിടെ പഠിച്ച പോലെ തന്നെ നമുക്ക് എന്താ രണ്ട് നോർത്ത് ആൻഡ് സൗത്ത് പോൾ മാഗ്നറ്റ് ഉണ്ട് അതിനിടയ്ക്ക് ആർമേച്ചർ കോയിൽ വെച്ചിട്ടുണ്ട് അല്ലേ അവിടെ നമ്മൾ ഉപയോഗിച്ച റിങ് എന്തായിരുന്നു സ്പ്ലിറ്റ് റിങ് ആയിരുന്നു സ്പ്ലിറ്റ് റിങ് ഇവിടെ നമ്മൾ എ സിയിൽ ഉപയോഗിക്കുന്ന എന്താണ് ജനറേറ്റർ മീൻസ് എ സി ആട്ടോ ഈ ജനറേറ്റർ നമ്മൾ ഉപയോഗിക്കുന്ന എന്താണ് സ്ലിപ്പ് റിങ്സ് ആണ് മനസ്സിലായോ അപ്പോൾ സ്ലിപ്പ് റിങ്സ് ഉപയോഗിക്കുന്ന ഇവിടെ ജനറേറ്ററിലാണ് എ സി ജനറേറ്ററിൽ ഓക്കെ അപ്പോൾ നമുക്ക് ഇതിൻ്റെ വലിയ കാര്യങ്ങളൊന്നും പഠിക്കാനില്ല ജസ്റ്റ് ഡയഗ്രാം ഒന്ന് മനസ്സിലാക്കി വെക്കുക ദിൻ വാട്ട് ഈസ് ജനറേറ്റർ എന്ന് ചോദിക്കാം വാട്ട് ഈസ് ജനറേറ്റർ അതൊന്നും പഠിച്ചു വാട്ട് ഈസ് ഇലക്ട്രിക് മോട്ടർ മോട്ടർ എന്താ പറഞ്ഞ ഓർമ്മ വേണ്ടോ നമ്മൾ കറണ്ട് പാസ് ചെയ്യുമെന്നാ മോട്ടർ കറങ്ങുമല്ലേ മോട്ടർ എന്താ മോട്ടർ ഇസ് എ ഡിവൈസ് വിച്ച് കൺവേർട്ട് എന്താണ് എന്ത് എനർജി ടു എന്ത് എനർജിയാ വിച്ച് കൺവേർട്ട് ഇലക്ട്രിക്കൽ എനർജി ടു മെക്കാനിക്കൽ എനർജി അല്ലേ അപ്പോൾ ഇലക്ട്രിക്കൽ എനർജിയും മെക്കാനിക്കൽ എനർജി ആയിട്ട് മാറുന്ന ഡിവൈസ് എന്താണ് മോട്ടറാണ് കറണ്ട് കൊടുക്കുമ്പോൾ എന്താ മോട്ടർ കറങ്ങും എന്നാൽ ജനറേറ്റർ എങ്ങനെയാണ് നമ്മൾ ജനറേറ്റർ നമുക്ക് എന്താ വീട്ടിൽ കറണ്ട് പോകുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നതാണ് ജനറേറ്റർ അല്ലേ അപ്പം നമുക്ക് കറണ്ട് കൊടുത്തല്ല വർക്ക് ചെയ്യിക്കുന്നത് എന്താണ് നമ്മളത് ആ റൊട്ടേറ്റ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുവാണ് കറണ്ട് ഉണ്ടാക്കും അപ്പോൾ ജനറേറ്റർ എന്താ സോ ഡിവൈസ് വിച്ച് കൺവേർട്ട് മെക്കാനിക്കൽ എനർജി ഇൻറ്റു എന്താണ് ഇലക്ട്രിക്കൽ എനർജി അല്ലേ മെക്കാനിക്കൽ എനർജി ഇൻറ്റു ഇലക്ട്രിക്കൽ അപ്പോൾ ഇത് ഓർത്തിരിക്കുക ജനറേറ്റർ എന്താണ് ജനറേറ്റർ ഇസ് എ ഡിവൈസ് വിച്ച് കൺവേർട്ട് എന്താണ് എന്ത് എനർജി ടു എന്ത് എനർജിയാ മെക്കാനിക്കൽ എനർജി ടു ഇലക്ട്രിക്കൽ എനർജി അപ്പം മെക്കാനിക്കൽ എനർജി ഇലക്ട്രിക്കൽ എനർജിക്ക് മാറ്റുന്ന ഉപയോഗിച്ച ഡിവൈസ് എന്താണ് ജനറേറ്റർ ആണ് ഓക്കെ അപ്പം നമ്മൾ ഷോർട്ടാക്കി മാത്രം ഓർത്തിരിക്കുക അപ്പോൾ ചിലപ്പോൾ ക്വസ്റ്റ്യൻ വരെ എന്താണ് ഡിവൈസ് വിച്ച് കൺവേർട്ട് മെക്കാനിക്കൽ എനർജി ടു ഇലക്ട്രിക്കൽ എനർജി അപ്പോൾ എന്താ ജനറേറ്റർ അപ്പോൾ അത്രയും മാത്രം ഓർത്തിരിക്കുക അധികം കൂടി പഠിക്കേണ്ട ജസ്റ്റ് ഇതിന് ഡയഗ്രാം ഒന്ന് ഓർത്തിരിക്കുക അതിൻ്റെ ഡിഫറൻസ് ഓർത്തിരിക്കുക നമ്മുടെ മോട്ടർ ഉപയോഗിക്കുന്നത് സ്പ്ലിറ്റ് റിങ് ആണെങ്കിൽ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ് സ്ലിപ്പ് റിങ്സ് ആണ് കംപ്ലീറ്റ് വളയങ്ങൾ ഓക്കെ
ഇനി ഇതിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ കൊടുത്തിരിക്കുക വാട്ട് ഈസ് ദ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്താ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ അപ്പോൾ നമ്മൾ ഓൾറെഡി ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ പഠിച്ചതാ എന്താ ഓർമ്മയുണ്ടോ മാഗ്നറ്റിക് ഫ്ലക്സിനെ കണ്ടക്ടർ എന്താണ് കട്ട് ചെയ്യുമ്പോൾ അല്ലേ ആ കണ്ടക്ടറിനകത്ത് കറന്റ് ഉണ്ടാവും അപ്പോൾ നമ്മൾ പഠിച്ച എക്സ്പീരിയൻസ് ഓർമ്മയുണ്ടല്ലോ നമ്മൾ ഇതുപോലെ എന്താണ് ഒരു കോയിൽ വെച്ചിട്ട് അതിനകത്തേക്ക് എന്താ കൊണ്ടുവരുമ്പോൾ ഫ്ലക്സ് കട്ട് ചെയ്യും അല്ലേ തിരിച്ചെടുക്കുമ്പോൾ ഫ്ലക്സ് കട്ട് ചെയ്യും അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ പറഞ്ഞ ഓർമ്മയുണ്ടോ കോയിൽ വെച്ചുകൊണ്ട് അല്ലേ നമ്മൾ കോയിൽ വെച്ചുകൊണ്ട് മാഗ്നറ്റ് മൂവ് ചെയ്താലും മാഗ്നറ്റ് വെച്ചുകൊണ്ട് കോയിൽ മൂവ് ചെയ്യുന്നുണ്ടാവും കോയിൽ എന്താണ് ഫ്ലക്സിനെ കട്ട് ചെയ്യും സോ കണ്ടക്ടറിനകത്ത് ഉണ്ടാവും കാരണം ഉണ്ടാവും അതേപോലെ തന്നെ ആലോചിച്ചാൽ മതി നമ്മുടെ മാഗ്നറ്റിക് ഫ്ലക്സിനെ ഈ കോയിൽ എന്താ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഇതാണ് ആർമേച്ചർ കോയിലെങ്കിൽ ഇപ്പുറത്ത് ഇപ്പുറത്ത് മാഗ്നറ്റിക് ഫ്ലക്സ് ഉണ്ടെങ്കിൽ എന്താ ഇത് കട്ട് ചെയ്യുമ്പോഴുണ്ടാവും ഈ ആർമേച്ചർ കോയിലിൻ്റെ ഇതിൻ്റെ അകത്ത് എന്താ ഒന്നുമില്ല അല്ലേ എം ടി ആണ് അപ്പോൾ എന്താ അത് ഫ്ലക്സ് ഇത് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ എന്താ ഫ്ലക്സിനെ കട്ട് ചെയ്യും അപ്പോൾ എന്താണ്ടാവും ഈ കോയിലിനകത്ത് കറണ്ട് ഉണ്ടാവും ആ കോയിൽ കറണ്ട് നമുക്ക് എന്ത് ചെയ്യാം ഗാൽവനോമീറ്റർ കൊണ്ട് മെഷർ ചെയ്യാം അല്ലേ അപ്പോൾ അതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഡിവൈസ് എന്താണ് ദാറ്റ് ഈസ് നോൺ ആസ് എന്താണ് ജനറേറ്റർ ഓക്കെ അപ്പോൾ അതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ ഓർത്തിരിക്കുക വാട്ട് ഈസ് ജനറേറ്റർ എന്ന് ഓർത്തിരിക്കുക അപ്പോൾ ജനറേറ്റർ എന്താ ഈസ് എ ഡിവൈസ് വിച്ച് കൺവേർട്ട് മെക്കാനിക്കൽ എനർജി ഇൻ ടു ഇലക്ട്രിക്കൽ അത്രയും മാത്രം ഓർത്തിരിക്കുക ദെൻ വർക്കിംഗ് പ്രിൻസിപ്പിൾ ഓഫ് ജനറേറ്റർ എന്താണ് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ അപ്പോൾ അത് രണ്ടും ഓർത്തിരിക്കുക ഓക്കെ അപ്പോൾ നമ്മൾ പറഞ്ഞത് എന്തൊക്കെയാണ് ഡിഫറൻസ് ബിറ്റ്വീൻ എ സി ആൻഡ് ഡി സി ദെൻ എന്താ പറഞ്ഞത് ഈ പറഞ്ഞ ജനറേറ്റർ അല്ലേ അപ്പോൾ അത് ഷോർട്ടായിട്ട് ഓർത്തിരിക്കുക എ സി ആൻഡ് ഡി സി എന്താണെന്ന് ഓർത്തിരിക്കുക അതിൻ്റെ സോഴ്സ് എന്താണെന്ന് ഓർത്തിരിക്കുക എ സി ഡി സിയിൽ വർക്കുന്ന എന്താണ് എന്തൊക്കെയാണ് സോഴ്സ് എ സിയുടെ സോഴ്സ് എന്തൊക്കെയാണ് ജനറേറ്റർ ഉണ്ട് അല്ലേ നമ്മൾ ഹൗസ് ഹോൾഡ് വയറിംഗ് ഉപയോഗിക്കുന്ന എന്താണ് എ സി ആണ് ഓർത്തിരിക്കുക ഡി സി എന്താണ് അല്ലേ അത് എവിടേക്ക് ഉപയോഗിക്കുന്നു പിന്നെ നമ്മൾ എന്താ ജനറേറ്ററിൻ്റെ വാട്ട് ഇസ് ജനറേറ്റർ എനർജി കൺവേർഷൻ അല്ല ജനറേറ്റർ പഠിക്കുക പിന്നെ എന്താണ് അതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ ഓർത്തിരിക്കുക ഓക്കെ ഇനി നമുക്ക് നോക്കാനുള്ള ടോപ്പിക്ക് ഇത് രണ്ടും കഴിഞ്ഞാൽ നമുക്ക് നോക്കാനുള്ള എന്താ ജനറേറ്റർ കഴിഞ്ഞു ഇനി നമ്മൾ എന്താ വീട്ടിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് ഡൊമസ്റ്റിക് ഇലക്ട്രിക് സർക്യൂട്ട് ടോപ്പിക് നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം അപ്പോൾ അടുത്ത ടോപ്പിക്ക് എന്താ നോക്കേണ്ടത് നോക്കി ഡൊമസ്റ്റിക് ഇലക്ട്രിക് സർക്യൂട്ട് ഓക്കെ ഡൊമസ്റ്റിക് ഇലക്ട്രിക് സർക്യൂട്ടാണ് അപ്പോൾ അതിനകത്ത് കുറച്ച് കാര്യങ്ങളുള്ളൂ അത് നമുക്ക് ഓർത്തിരിക്കുക അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന നമ്മുടെ ഇലക്ട്രിക് സർക്യൂട്ട് എന്താ പ്രധാനമായിട്ട് നമ്മൾ മൂന്ന് വയറുകൾ ഉപയോഗിക്കുന്നത് അല്ലേ ഏതൊക്കെ വയറാണ് ഓർത്തിരിക്കുക ഫേസ് വയറുണ്ട് ന്യൂട്രൽ വയറുണ്ട് എർത്ത് വയറുണ്ട് അപ്പോൾ അത് ഓർത്തിരിക്കുക ഏതൊക്കെ വയറാണ് ഫേസ് വയറ് ന്യൂട്രൽ വയറ് എർത്ത് വയർ ഈ ഫേസ് വയറിന് പറയുന്ന വേറൊരു പേരാണ് ലൈവ് വയർ എന്ന് പറയും കേട്ടോ ലൈവ് വയർ എന്ന് പറയും ഇത് ന്യൂട്രൽ ആണ് ന്യൂട്രൽ വയറ് ഇത് എർത്ത് വയറ് അപ്പോൾ ഇതിൻ്റെയൊക്കെ കളർ ഒന്ന് നമുക്ക് പഠിച്ചു വെക്കാം ഫേസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രധാനമായിട്ടും കറണ്ട് വരുന്ന വയറാണ് ഫേസ് വയർ അതെന്ന് വെച്ചാൽ കറണ്ട് എന്ന് പറയുമ്പോൾ എന്താ ഡേഞ്ചർ ആണെന്ന് ഓർത്താൽ അപ്പോൾ ഡേഞ്ചർ ആണെങ്കിൽ നമുക്ക് എന്തായിരിക്കും ഇവിടെ ഉപയോഗിക്കുന്ന കളർ റെഡ് ആയിരിക്കും അല്ലേ ഫേസ് വയറിൻ്റെ എന്താ റെഡാണ് ഇനി ന്യൂട്രൽ വയറാണെങ്കിൽ എന്താണ് ബ്ലാക്ക് ആണെന്ന് ഓർത്തിരിക്കുക ഇനി എർത്ത് എർത്ത് അറിയാമല്ലോ നമ്മുടെ എർത്ത് മൊത്തം എന്താ എർത്ത് അർത്ഥം എന്നാ ഗ്രീൻ ആണ് അല്ലേ ഗ്രീൻ കളറാണ് അപ്പോൾ എർത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മൊത്തം ഗ്രീനറി അല്ല നമ്മുടെ ഭൂമിയിൽ എർത്തിൽ എന്താ മൊത്തം ഗ്രീനറി അപ്പോൾ നമുക്ക് എന്ത് ഓർത്തിരിക്കുക എർത്ത് വയറിൻ്റെ കളർ എന്താണ് ഗ്രീൻ വയറാണ് ഓക്കെ ഇനി നമ്മൾ ഉപയോഗിക്കുന്ന വീട്ടിൽ ഉപയോഗിക്കുന്ന എന്താണ് എ സി ആണെന്ന് ഞാൻ പറഞ്ഞു അല്ലേ വീട്ടിൽ ഉപയോഗിക്കുന്ന കണക്ഷൻ എന്താണ് എ സി ആണ് അതിൻ്റെ വോൾട്ടേജ് എത്രയാണെന്ന് നോക്കി 230 വോൾട്ടേജ് ആണ് അല്ലേ വീട്ടിൽ ഉപയോഗിക്കുന്ന കറണ്ടിൻ്റെ വോൾട്ടേജ് എത്രയാണെന്ന് പറഞ്ഞു 230 വോൾട്ടേജ് ആണ് ഓക്കെ അത് ഓർത്തിരിക്കുക പിന്നെന്താന്ന് നോക്കി പിന്നെ നമ്മൾ ഓർക്കേണ്ട എന്താണ് വീട്ടിൽ ഉപയോഗിക്കുന്ന കറണ്ടിൻ്റെ ഫ്രീക്വൻസി എത്രയാണ് 50 Hz ആണ് അപ്പോൾ ഫ്രീക്വൻസി എത്രയാണ് 50 Hz ആണെന്ന് ഓർത്തിരിക്കുക അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ എന്താണ് ഹൗസ് ഹോൾഡ് സർക്യൂട്ടിൽ ഓർത്തിരിക്കുക അല്ലേ അവിടെ നമുക്ക് പ്രധാനമായിട്ടും പഠിക്കേണ്ട മൂന്ന് വേറെ കുറച്ച് ടോപ്പിക് ഉണ്ട് ഇത്ര ഓർത്തിരിക്കുക ഇത്രയും ഷോർട്ടായി ഓർത്തിരിക്കുന്നു നമ്മൾ ഉപയോഗിക്കുന്ന എന്താണ് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന എന്താണ് ഹൗസ് ഹോൾഡ് വയറിംഗിൽ ഉപയോഗിക്കുന്ന എന്താണ് സേഫ്റ്റി മെഷേഴ്സ് ആണ് അല്ലേ സേഫ്റ്റി മെഷേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കി എന്തൊക്കെയാ ഒന്നാമത്താണ് നമ്മൾ ഓൾറെഡി പഠിച്ചതാണ് ഫ്യൂസ് ഫ്യൂസ് എന്ന് അറിയാമല്ലോ നിങ്ങൾക്ക് ഫ്യൂസ് ഇസ് എ ഡിവൈസ് ഹാവിങ് ലോ മെൽറ്റിംഗ് പോയിന്റ് അല്ലേ ലോ മെൽറ്റിംഗ് പോയിന്റ് ആണ് ഓക്കെ അതായത് ഹൈ കറണ്ട് വന്നു കഴിഞ്ഞാൽ അല്ലേ നമ്മൾ പഠിച്ച ഓർമ്മയുണ്ടല്ലോ അപ്പം വീട്ടിൽ ഉപയോഗിക്കുന്ന നമ്മൾ ഫ്യൂസ് ഇടുന്ന എങ്ങനെ സപ്പോസ് ഇസ് എ ഫ്യൂസ് അല്ലേ 5 Ampere ആണ് അപ്പോൾ നമ്മൾ വീട്ടിലെല്ലാത്തിൻ്റെ ഉപകരണങ്ങളുടെ എന്താണ് എത്ര കറണ്ട് നോക്കിയാൽ നമ്മൾ ഫ്യൂസ് സെലക്ട് ചെയ്യുന്നത് അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ 5 Ampere-നേക്കാളും അധികമായ കറണ്ട് വന്ന് എന്ത് പറ്റും ഫ്യൂസ് ഇല്ല എന്ത് പറ്റും ഈ ലാർജ് കറണ്ട് വരുമ്പോൾ എന്താ ഡിവൈസിനകത്തേക്ക് കയറും ഡിവൈസ് എല്ലാം എന്താണ് അത് കംപ്ലൈൻ്റ് ആയി പോകും എന്നാൽ ഫ്യൂസ് ഉണ്ടെങ്കിൽ എന്താ 5 Ampere എന്ന് പറഞ്ഞ ഫ്യൂസ് ഇട്ടിട്ടുണ്ട് അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് മാക്സിമം 5 Ampere മതി അല്ലേ അപ്പോൾ 5 Ampere-നേക്കാളും കൂടുതൽ വന്നാലോ 6 Ampere 7 Ampere വന്നാൽ എന്ത് പറ്റും ഈ ഫ്യൂസ് അങ്ങോട്ട് ബ്രേക്ക് ആവും അപ്പോൾ സർക്യൂട്ട് എന്താണ് പ്രൊട്ടക്ട് ചെയ്യുന്ന ആരാ ഫ്യൂസ് ആണ് അല്ലേ അപ്പോൾ നമുക്ക് അങ്ങനെ എന്താ ഹൗസ് ഹോൾഡ് വയറിംഗിൽ ഉപയോഗിക്കുന്ന ഒരു സേഫ്റ്റി മെഷറാണ് എന്താണ് ഫ്യൂസ് അല്ലേ അതായത് ഹൈ കറണ്ടിൽ നിന്ന് നമുക്ക് എന്താ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഫ്യൂസ് ഉപയോഗിക്കുക ഇനി ഫ്യൂസ് മെൽറ്റ് ചെയ്യുന്ന രണ്ട് കണ്ടീഷൻ ഉണ്ട് അതിൻ്റെ പേര് ഓർത്തിരിക്കുക എന്തൊക്കെയാ ഓവർലോഡിംഗ് ഓവർലോഡിംഗ് ഓക്കെ ഓവർലോഡിംഗ് ആൻഡ് ഷോർട്ട് സർക്യൂട്ടിംഗ്
ഇത് രണ്ടും ഓർത്തിരിക്കുക കേട്ടോ. ഓവർലോഡിങ് ആൻഡ് ഷോർട്ട് സർക്യൂട്ടിങ്. ഓക്കെ, അപ്പോൾ എന്താ ഓവർലോഡിങ് ആൻഡ് ഷോർട്ട് സർക്യൂട്ടിങ്? അറിയാമല്ലോ, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു കറണ്ടിൻ്റെ അളവുണ്ട്, ഇത്രയാണ് അല്ലേ. അപ്പോൾ നമ്മൾ, അതായത് എല്ലാ ഉപകരണങ്ങളെയും കൂടെ പവർ നോക്കിയിട്ടല്ലേ കറണ്ട്, എന്താണ് വർക്ക് ചെയ്യാൻ ആവശ്യമായ കറണ്ട് നോക്കിയാണ് നമ്മൾ ഫ്യൂസ് ഇടുന്നത്. അപ്പോൾ നമ്മൾ അവിടെ കൊണ്ടുവന്ന് ഹൈ പവർ ഉള്ള കുറേ ഡിവൈസ് കണക്ട് ചെയ്യുക, എന്ത് പറ്റും, ഈ കറണ്ട് എന്താ നോർമലിനേക്കാളും കൂടുതൽ കറണ്ട് വലിക്കും. അപ്പോൾ എന്ത് പറ്റും, ഫ്യൂസ് അങ്ങോട്ട് ബ്രേക്ക് ആവും. ഓവർ ലോഡിങ്, ഓവറായിട്ട് നമ്മളെന്താ കറണ്ട് ഉപയോഗിക്കുന്ന ഡിവൈസ് ഉപയോഗിച്ചാൽ എന്താണ് കറണ്ട് കൂടുതലായിട്ട് വരും, അപ്പോൾ ഫ്യൂസ് ബ്രേക്ക് ആവും. ഷോർട്ട് സർക്യൂട്ടിൽ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും, നിങ്ങളുടെ വീട്ടിലെ അവിടെയുള്ള വയറുണ്ടല്ലോ, ഈ പോസ്റ്റിലൊക്കെ പോകുന്ന വയറില്ലേ, ഫേസ് ന്യൂട്രൽ വയറുകൾ അല്ലേ, ആ വയറുകൾ തമ്മിൽ എന്താ ഡയറക്റ്റ് കോണ്ടാക്ട് വന്നു കഴിഞ്ഞാൽ വിത്തൗട്ട് എ ഡിവൈസ് വരുമ്പോൾ എന്താ കോണ്ടാക്ട് വരുമ്പോൾ എന്ത് പറ്റും, അവിടെ എന്താ റെസിസ്റ്റൻസ് എന്തായി പോവും, റെസിസ്റ്റൻസ് സീറോ ആയി പോകും. അപ്പോൾ എന്തുണ്ടാവും, റെസിസ്റ്റൻസ് സീറോ അർത്ഥം എന്നാ കറണ്ട് മാക്സിമം ഒഴുകും, കറണ്ട് മാക്സിമം ഒഴുകുന്ന കറണ്ട് കൂടുതൽ ഒഴുകും. അപ്പോൾ എന്ത് പറ്റും, ഫ്യൂസ് അങ്ങോട്ട് ബ്രേക്ക് ആവും. അപ്പോൾ നിങ്ങൾ അത്രയൊന്നും ഓർത്തിരിക്കണ്ട, ജസ്റ്റ് ഓർത്തിരിക്കുക, ഇലക്ട്രിക് സേഫ്റ്റി മെഷേഴ്സിൽ ഉപയോഗിക്കുന്ന ഡിവൈസാണ് ഫ്യൂസ്. ഫ്യൂസ് എന്താ ലോ മെൽറ്റിംഗ് പോയിന്റില്ല, ലോ മെൽറ്റിംഗ് പോയിന്റ് ആണ്, അതുകൊണ്ട് പെട്ടെന്ന് ബ്രേക്ക് ആയി പോകും. ഫ്യൂസ് എപ്പോഴൊക്കെ മെൽറ്റ് ആകുന്ന ഓവർ ലോഡിങ്ങും ഷോർട്ട് സർക്യൂട്ടിങ്ങിലാണെന്ന് ഓർത്തിരിക്കുക. അതുപോലെ നമുക്ക് വേറൊരു സേഫ്റ്റി മെഷറിംഗ് ആണ് എർത്തിങ് അല്ലേ. എർത്തിങ് അറിയാമല്ലോ, എർത്തിങ് നമ്മുടെ ആ ഡിവൈസിന് നമ്മൾ എന്താ പറയുക, എർത്ത് വയർ, മൂന്ന് വയറുണ്ടല്ലോ, ഫേസ് ന്യൂട്രൽ എർത്ത്, അപ്പോൾ നമ്മൾ 3-പിൻ പ്ലഗ് ഉപയോഗിച്ച് നമ്മൾ എന്താ എർത്ത് വയറിലേക്ക് കൊടുക്കും അല്ലേ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ എന്തെങ്കിലും ഇലക്ട്രിക് ആ മെറ്റീരിയലിനകത്ത് എന്തെങ്കിലും എന്താ ലീക്കേജ് ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് എന്താണ് ഈ ഒരു വയർ വഴി നമുക്ക് എന്ത് ചെയ്യാം, ആ കറണ്ട് നമുക്ക് എന്ത് ചെയ്യാം, എർത്തിലേക്ക് കൊടുക്കാം. അപ്പോൾ എർത്തിങ് അത് വെച്ച് ഓർത്തിരിക്കുക, എർത്തിങ് ഉണ്ട്, ഓക്കെ, ഫ്യൂസ് ഉണ്ട്, പിന്നെ നമുക്ക് എന്താണ് നമ്മൾ രണ്ടെണ്ണം പറഞ്ഞൊക്കെ, ഫ്യൂസ് പറഞ്ഞു, ഫ്യൂസിനെ കുറിച്ച് പറഞ്ഞു, ദെൻ നമ്മൾ പറഞ്ഞു എർത്തിങ് പറഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ പഠിക്കാം, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞു അഡീഷണൽ ആയിട്ട്, ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യങ്ങളാണ്. ഡി സി അല്ലേ, ഡി സി പറഞ്ഞു, എ സി പറഞ്ഞു, അതിൻ്റെ ഡി സി എ സി നമ്മുടെ സോഴ്സ് പറഞ്ഞു, എവിടെയൊക്കെയാണ് ഡി സി എ സിയും ഏതൊക്കെ ഉപകരണം നിന്ന് കിട്ടുന്നു. പിന്നെ നമ്മൾ ഇലക്ട്രിക് ജനറേറ്റർ പറഞ്ഞു, ജനറേറ്ററിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ പറഞ്ഞു, അതിൻ്റെ ഡയഗ്രാം പറഞ്ഞു, പിന്നെ ഹൗസ് ഹോൾഡ് ഇലക്ട്രിക് സർക്യൂട്ടിൽ ഉപയോഗിക്കുന്ന വയേഴ്സ് പറഞ്ഞു, അതിൻ്റെ വോൾട്ടേജ് പറഞ്ഞു, ഫ്രീക്വൻസി പറഞ്ഞു, പിന്നെ അതിൻ്റെ ഫ്യൂസിനെ കുറിച്ച് പറഞ്ഞു. ഫ്യൂസൊക്കെ ചോദിക്കും കേട്ടോ, ഫ്യൂസ് എങ്ങനെ എപ്പോഴൊക്കെ ബ്രേക്ക് ആവുമെന്ന് ചോദിച്ചു. ഓക്കെ, ദെൻ അടുത്ത എന്താണ് എർത്തിങ് എന്ന എന്താണ് ഈ ഫ്യൂസ് വെയറിൽ ഉപയോഗിക്കുന്ന വേറൊരു ഇലക്ട്രിക് സേഫ്റ്റി മെഷേഴ്സിൽ ഉപയോഗിക്കുന്ന വേറൊരു മെത്തേഡാണ് എർത്തിങ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഡിലീറ്റഡ് പോർഷനിൽ നമ്മൾ ജനറലായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഷോർട്ട് ആക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഓക്കെ, ഇനി എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ടാണ് നമ്മൾ ഷോർട്ട് ആക്കിയെന്ന് പറഞ്ഞത്. അധികമൊന്നും പഠിക്കാനല്ല, ഷോർട്ട് ആക്കിയിട്ടുള്ളൊരു നോട്ട് ഞാൻ എൻ്റെ പുറകെ തരാം. ഓക്കെ.